നമസ്കാരം ഇന്ന് നമ്മുടെ അതിഥിയെ എത്തിയിരിക്കുന്നത് കോട്ടയം മുനിസിപ്പൽ കൗൺസിലർ ശ്രീമതി ജാൻസി ജേക്കബ് ആണ് കഴിഞ്ഞ ഒരു പതിറ്റാണ്ട് കാലം അവർ കോട്ടയം മുനിസിപ്പാലിറ്റി 24 23 വാർഡുകളിൽ കൗൺസിലറായും ഒരു തവണ വൈസ് പേഴ്സണായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് പാട്ടുകാരുടെ സ്വന്തം ജാൻസി ആൻ്റിയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം കഴിഞ്ഞ 5 വർഷം കൊണ്ട് കോട്ടയം നഗരസഭയിൽ 24 വാർഡ് മാറി നേടിയെടുക്കാൻ സാധിച്ച വികസന നേട്ടങ്ങളെക്കുറിച്ചൊന്ന് ചുരുങ്ങിയ വാക്കിൽ ഒന്ന് പറയാം കഴിഞ്ഞ 2015-20 കാലയളവിലാണ് 24 വാർഡ് തിരുവാതുക്കൽ വാർഡിൽ നിന്ന് എന്നെ 333 വോട്ടിന് ജനങ്ങൾ എന്നെ വിജയിപ്പിച്ച് കോട്ടയം നഗരസഭയിലേക്ക് അയച്ചത് വളരെ ശോചനീയാവസ്ഥയായിരുന്നു 24 വാർഡിൻ്റെ അന്ന് ഞാൻ അവിടെ കടന്നു ചെല്ലുമ്പോൾ മാന്താർ പ്രദേശമെന്ന് പറയുന്നത് നമുക്ക് വളരെ സങ്കടമുടവാക്കുന്ന രീതിയിലായിരുന്നു അവരുടെ ഒരു ജീവിതം നമ്മൾ കാണുവാൻ സാധിച്ചത് അന്നും ആ ജനങ്ങൾ എന്നെ അർപ്പിച്ചത് 23 വാർഡിൽ ഞാൻ ചെയ്ത പ്രവൃത്തികൾ കൊണ്ടാണ് ജനങ്ങൾ അവിടെ എന്നെ ഈ പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിലാണ് വീണ്ടും അവരെന്നെ 24 ഞാൻ വിജയിക്കുവാനിടയായത് അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഈ മാന്താറിൻ്റെ ശോചനീയാവസ്ഥയൊന്ന് മാറ്റണം അതായിരുന്നു എൻ്റെ ആദ്യത്തെ ഒരു മനസ്സിൽ തോന്നിയത് അത് അന്നത്തെ റോഡുകൾ എനിക്കറിയാം ഒരു നല്ല സാരി ഉടുത്തുകൊണ്ട് പോകാൻ പോലും മടിക്കുന്ന രീതിയിലുള്ള റോഡുകളായിരുന്നു അവർക്ക് കുടിവെള്ള പ്രശ്നം ഉണ്ടായിരുന്നു ഇതെല്ലാം എനിക്കവിടെ പരിപൂർണമായിട്ട് ചെറിയ രീതിയിലല്ല പരിപൂർണമായിട്ട് ഒരു പോക്കറ്റ് റോഡ് പോലും ഇല്ലാതെ എല്ലാ റോഡുകളും നിങ്ങൾക്കവിടെ ചെന്ന് അന്വേഷിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും നേരിട്ട് മനസ്സിലാവും കഴിഞ്ഞ 3 വർഷക്കാലമായി നമ്മുടെ ഈ റോഡുകൾ വളരെ വളരെ മോശമായ രീതിയിൽ തന്നെയാണ് കിടന്നിരുന്നത് നമ്മുടെ വാർഡ് കൗൺസിലറായ ശ്രീമതി ജാൻസി ജേക്കബ് വലിപ്പിച്ച ഭൂരിപക്ഷത്തിൽ കൂടി ജയിച്ചു വന്നതിന് ശേഷം നമ്മുടെ റോഡുകൾ വളരെ ഭംഗിയാക്കി തരികയും നമ്മുടെ ഒരു മഴ പെയ്താൽ മുറ്റം നിറച്ച വെള്ളം ഉള്ള ആ സാഹചര്യമെല്ലാം മാറ്റിത്തരികയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീടുകളിലേക്ക് വാട്ടർ കണക്ഷൻ ഉണ്ടാക്കി തരികയും പിന്നെ നമ്മുടെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ തന്നെയായിരുന്നു വാർഡ് കൗൺസിലർ ശ്രീമതി ജാൻസി ജേക്കബ് നമ്മളോട് പെരുമാറിയിരുന്നത് നമ്മുടെ വാർഡ് കൗൺസിലറായി വന്ന ജാൻസി ജേക്കബ് ആദ്യകാലങ്ങൾ തൊട്ട് ഈ പാലത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പാലമായിരുന്നു ഈ പാലം വഴി എല്ലാ കൗൺസിലർമാരും കൂടി കൂടി തീരുമാനിച്ചിട്ടും ഒന്നും നടക്കാതെ വന്ന ലാസ്റ്റ് ഞങ്ങൾ പുള്ളിക്കാരത്ത് കയറി വന്നു കഴിഞ്ഞാണ് ഇത് ശരിയായത് വണ്ടി ഇതിലേ കയറി നേരെ ഇങ്ങനെ കറങ്ങി വരിക ചെയ്യുന്നത് മനുഷ്യർക്കാണെങ്കിലൊരു നിൽക്കാനും എടുക്കാനും അവരുടെയൊക്കെ വാഹനങ്ങളൊന്ന് കൊണ്ടിടാനായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യം വരെ ഉണ്ടായിട്ടുള്ളത് അതുപോലെ തന്നെ പല പ്രവർത്തനങ്ങളും ഈ വഴിയൊക്കെ ടാർ ഇടാതെ ഒക്കെ കടന്നതും പുള്ളിക്കാരത്തിയാണ് വന്ന് ടാറിടുകയും മറ്റുള്ള കർഷകരുടെ ഒരു കട്ട ഇടുക ഇട്ട് എല്ലാവർക്കും ഒരു നല്ല പ്രവർത്തനം കാഴ്ചവെക്കുകയും ചെയ്തിട്ടുള്ളത് അതുപോലെ തന്നെ ആറ്റുതീരം ഇടിഞ്ഞതെല്ലാം കെട്ടി അവിടെ റെയിലിംഗ്സ് പിടിപ്പിച്ചു കുടിവെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു പൈപ്പ് ലൈൻ മാറി ആദ്യം തന്നെ അത് പൈപ്പ് ലൈൻ ഇട്ട് അവർക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുത്തു മാന്താറിൻ്റെ എനിക്ക് അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും ആ പ്രദേശത്തെ ഒരു നമ്മൾ പറയില്ല അവരുടെ ഒരു സുവർണ കാലഘട്ടമായി 5 വർഷം അവർക്ക് നേടിക്കൊടുക്കുവാൻ എനിക്ക് സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട് അവിടുത്തെ ജനങ്ങൾ എന്നെ ഉൾക്കൊള്ളും വീണ്ടും അവിടെ നിൽക്കണമെന്ന് പറഞ്ഞ് പല വനിതകളും അതുപോലെ കുടുംബശ്രീ അടക്കമുള്ള ആളുകൾ എൻ്റെ ഫോൺ പരിശോധിച്ചാൽ അറിയാം അവർ പറഞ്ഞു ഞാൻ ആൻറ്റി പോകണ്ട ഇനിയും എന്നെ എല്ലാവരും അവിടെ എല്ലാവരും പറഞ്ഞാൽ സീനിയറായിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിലും എന്നെ അറിയപ്പെടുന്നത് ജാൻസി ആൻറ്റി എന്നുള്ളൊരു സ്നേഹത്തോടു കൂടിയാണ് അവരെ വിളിക്കുന്നത് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ആൻറ്റി ഇവിടെ വീണ്ടും നിൽക്കണമെന്ന് പറഞ്ഞു അതുപോലെ തന്നെ നമുക്കറിയാം ഈ പള്ളിക്കോണം റോഡ് അതായത് തിരുവാതുക്കലിൽ നിന്നൊരു ബൈപ്പാസ് റോഡ് പകുതി പണിയാക്കിക്കിടന്നു പക്ഷെ അങ്ങേ അവസാനം വന്നപ്പോൾ ഒരു ചെറിയ ഓട്ടോ പോലും പോകാത്ത ഒരു സ്കൂട്ടർ കഷ്ടി പോകും അങ്ങനെയായിരുന്നു ആ വഴിയുടെ കിടപ്പ് അവിടുന്ന് കുറച്ച് വീതിയൊക്കെ വന്ന് ഇങ്ങോട്ട് വന്നെങ്കിലും അത് പൂർത്തീകരിക്കാൻ സാധിച്ചില്ല അത് ടിറ്റോ ഇരുന്ന കാലത്താണ് കുറച്ച് കാര്യങ്ങൾ അവിടെ ചെയ്തു വെച്ചിരുന്നു എങ്കിൽ അത് പൂർത്തീകരിക്കാൻ സാധിക്കാതിരുന്നതുകൊണ്ട് അതൊരാൾ സ്ഥലം സറണ്ടർ ചെയ്തില്ല ആ സറണ്ടർ ചെയ്യാനായിട്ട് ചെന്ന അല്ലെങ്കിൽ കാന്തർകുട്ടി എന്ന് പറയുന്ന ആളുടെ സ്ഥലമായിരുന്നു അത് അദ്ദേഹത്തിൻ്റെ മകൾ എൻ്റെ ഒരു ഫ്രണ്ടായിരുന്നു അന്ന് ഇലക്ഷൻ നിൽക്കുന്ന ആ സമയത്ത് തന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടിനോട് പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഇത് സറണ്ടർ ചെയ്ത് തന്നേ മതിയാകൂ എന്തായാലും 4 വർഷമായിട്ടൊന്നും അനങ്ങിയില്ല എങ്കിൽപ്പോലും അവസാന നിമിഷം ജാൻസി ഞാൻ തന്നേക്കാം എന്ന് പറയുവാൻ അതിന് അവർക്ക് മനസ്സ് തോന്നിപ്പിച്ച ജഗദീശന് നന്ദി പറയുന്നു എന്തായാലും അഭിമാനത്തോടു കൂടി ആ പത്തടി വീതിയിലുള്ള ആ വഴി പള്ളിക്കോണത്തെ ഒരു ബൈപ്പാസ് റോഡാക്കി മാറ്റി അതും ഇതുപോലെ തന്നെ ആറ്റുതീരമെല്ലാം വളരെ വെള്ളം കയറി ഈ വളരെ ചോദ്യം അപ്പുറത്തെ വാർഡുകളൊക്കെ വെള്ളം കയറുമ്പോഴും ഈ റോഡിൽ വെള്ളം കയറാതെ അതൊക്കെ എനിക്ക് തോന്നുന്നു ഞാൻ അതൊന്നും എടുത്ത് എന്ന് പറഞ്ഞാൽ കാറൊക്കെ ഇപ്രേ കൊണ്ടിട്ട് ഒരവസ്ഥ അവിടെ വെള്ളം കയറിയപ്പോൾ ഇപ്രേ കാറ് കൊണ്ടിട്ട് കുറേ ദിവസങ്ങൾ കഴിഞ്ഞാണ് പിന്നെ ഇവിടെ വെള്ളം കയറാൻ തുടങ്ങിയത് വഴി എന്ന് പറഞ്ഞാൽ പഴയ വഴി വെച്ച് നോക്കാം ഇപ്പോൾ പൊതുജനങ്ങൾക്ക് നല്ലൊരു വഴിയായിട്ട് തോന്നുന്നുണ്ട് എല്ലാവരുടെ ഉപകാരങ്ങളാകും ഇപ്പോൾ ഒരു വാഹനത്തിൽ പെട്ടെന്ന് പോകണമെങ്കിൽ ഇവിടെ വിവാഹത്തിലോട്ട് പോകണോ അതുവഴി വലിച്ചോട്ട് പോയാൽ കുറേ വീടുകളിൽ പോകണോ അതിലോട്ട് മീൻ കോടി ചാടുകയും ചെയ്യുക
പിന്നെ വന്നു കഴിഞ്ഞാൽ താഴ്ത്തങ്ങാടിയോ കുത്തനങ്ങാടിയോ കൊമ്പോട്ടോ ഏതോ കാണുകയും ഈ വഴി ഒരു ഉപകാരകരമാണ്. ഇവിടെ ഒരു ചെറിയ ഈ മരം ചെറിയ നടക്കാനും ചെയ്യുന്നുണ്ട്. ഇപ്പം ഇത് വഴി ആക്കി എല്ലാം വഴിയാക്കി നല്ലതായിട്ട് ഒരു കുഴപ്പമില്ല. ഇപ്പം വണ്ടിയും വെള്ളവും എല്ലാം ഇത് നേരെ വന്ന് തിരുവാർക്ക ഇങ്ങനെ കോട്ടയം അമ്പലം അതൊക്കെ കൊല്ലം എല്ലാത്തിനും നല്ല സൗകര്യം. അതുപോലെ തന്നെ ഞാൻ വിജയിച്ചപ്പോൾ എന്നോട് പറയാൻ അവിടെയുള്ളത് പുത്തനങ്ങാടി SNDP ഗുരുമന്ദിരം അവിടെയുള്ള ആളുകൾ എന്നെ ഒരുപാട് സഹായിച്ചതുകൊണ്ടാണ് വൻപിച്ച ഒരു ഭൂരിപക്ഷത്തിലെ പടിഞ്ഞാറൻ മേഖലയിൽ നിന്ന് എനിക്ക് ജയിക്കാൻ സാധിച്ചത്. അപ്പോൾ അതിൻ്റെ ആ ഗുരുമന്ദിരത്തിലുള്ള അവരോടുള്ള നന്ദിയുടെ പ്രകാശമായ 10 അടി രീതിയിൽ ഒരു വഴി അവർക്ക് ഗുരുമന്ദിരത്തിലേക്ക് പോകാനായിട്ട് വേണമെന്ന് അവരാവശ്യപ്പെട്ടു. അപ്പുറത്തെ ഇപ്പുറത്തെ ആളുകളോട് ഞാൻ സംസാരിച്ചു. ആദ്യം അവരൊക്കെ എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും പിന്നീട് അവരുടെ 2 സൈഡും മതിൽ കെട്ടിക്കൊടുക്കാം മുനിസിപ്പാലിറ്റിയെ കൊണ്ടെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവരൊക്കെ അത് സമ്മതിച്ചു. വളരെ സന്തോഷത്തോടുകൂടി 6 റോഡും പൂർത്തീകരിച്ചു. പിന്നെ 4ാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുനിസിപ്പൽ ഓഫീസ് ഇരിക്കുന്നിടമാണ്. ആ മുനിസിപ്പൽ ഓഫീസിൻ്റെ മുറ്റത്ത് ടൈലെല്ലാം പാകി അത് മനോഹരമാക്കി. അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഹാളുണ്ട്. കമ്മ്യൂണിറ്റി ഹാളിലേക്ക് കയറുന്നിടമൊക്കെ അന്നൊക്കെ മണ്ണായിട്ട് കിടന്നാണ്. അതും ടൈല് പാകി ഭംഗിയാക്കി. കുടിവെള്ളത്തിന് കമ്മ്യൂണിറ്റി ഹാളിൽ വിഷയമുണ്ടായിരുന്നു. അത് പരിഹരിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ചുരുക്കിൽ 24ാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഏകദേശം 2 ചെറിയ പോക്കറ്റ് റോഡുകൾ മാത്രമേ ഉള്ളൂ ഒരു തീരുവാനുള്ളത്. പക്ഷെ അതും പാസ്സായി കിടക്കുകയായിരുന്നു. സുൽഷ എന്ന കോൺട്രാക്ടർ അത് എടുത്തിട്ടുണ്ട് ഈ കൊറോണ കാലഘട്ടമൊക്കെ വന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ പറഞ്ഞ ഒരു ചെറിയ വഴി തിരുവാതിക്ക കവലയിലുള്ളത് അതിൻ്റെ ഒരു കേസ് വന്നു. അതിനെന്ന് ചോദിച്ചാൽ വെള്ളം 2 ഭാഗത്തും ഓട കെട്ടി അത് ചെയ്യണം, ഉയർത്തി ചെയ്യണം. ഒരുപാടുള്ള വീടുകൾ വെള്ളത്തിനടിയിലായി പോകും. അത് കോടതി വിധി മുനിസിപ്പാലിറ്റിയിൽ ഹൈക്കോടതിയിൽ അവിടെ താമസിക്കുന്ന ഒരാൾ തന്നെ അത് ഉയർത്തി ചെയ്യണം. മെയിൻ റോഡും ഈ റോഡും സമമാക്കി ചെയ്തെങ്കിലേ, അല്ലെ മെയിൻ റോഡിൽ നിന്ന് ഈ ചെറിയ റോഡ് ഇച്ചിരി ഉയർത്തി ചെയ്തെങ്കിലേ വെള്ളം അങ്ങോട്ട് ഒഴുകി പോകൂ എന്നുള്ള ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് അദ്ദേഹം കേസ് ഹൈക്കോടതി കേസ് കൊടുത്തു. അതിൻ്റെ അതുകൊണ്ട് അതെന്ത് തടസ്സപ്പെട്ട് നിൽക്കുന്നത് മാത്രമേ ഉള്ളൂ. ആ ഒരു ചെറിയ റോഡല്ലാതെ ബാക്കി എല്ലാ റോഡുകളും ഈ പാസ്സായി കിടക്കുന്ന ഒരു റോഡ് പോലും 24ാം വാർഡിൽ ഇനിയും ഞാൻ പുതിയതായിട്ട് ഇനി ഒരു അവർ വരുന്ന ഏത് കൗൺസിലർ വന്നാലും പുതിയതായിട്ട് ഒരു എസ്റ്റിമേറ്റ് എടുത്ത് ഒരു വഴി ചെയ്യാൻ അവിടെ ഇല്ല. എല്ലാ റോഡുകളും നിങ്ങൾക്കറിയാം, 2 കക്ഷിരാഷ്ട്രീയത്തിനതീതമായ 2-3 വീടുകളിലേക്കുള്ള ചെറിയ റോഡുകളടക്കം എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സകല കാര്യങ്ങളും ഞാൻ അവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ സ്ട്രീറ്റ് ലൈറ്റ് മെയിൻ വലിച്ച് ലൈറ്റ് ഇല്ലാത്തടത്ത് ലൈറ്റ് കെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മിനി ഹൈമാസ് ലൈറ്റുകൾ ലഭിച്ചതനുസരിച്ച് ഞാൻ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജനങ്ങൾ എന്നിൽ അർപ്പിച്ച വിശ്വാസം അനേകം പേർക്ക് ഭവന നിർമ്മാണ പദ്ധതിയിലൂടെ വീട് കൊടുക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ വെള്ളം നിങ്ങൾക്കറിയാം, പ്രളയകാലത്തെ ഒരു വലിയ ഒരു 542 പേരുമായിട്ട് പല വാർഡിലെയും ആളുകളാണ് ഈ സെൻറ്റ് തോമസ് സ്കൂള്, അതായത് കുരിശുപള്ളിയുടെ സ്കൂളാണ് സെൻറ്റ് തോമസ് സ്കൂള്, പുത്തനങ്ങാടിയിൽ ക്യാമ്പ് തുറക്കുവാൻ അവരെനിക്ക് തുറന്നു തന്നു. പള്ളിയുടെ സഹായവും അതുപോലെ സിംഹാസന പള്ളിയുടെ സഹായം അവിടെയുള്ള ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഗുരുമന്ദിരത്തിൽ അവർക്കൊരു വഴിയൊക്കെ ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് എന്നോട് ഭയങ്കര, ഞാൻ ഒറ്റയ്ക്ക് ആ ക്യാമ്പ് നമ്മൾ പറഞ്ഞ പോലെ ഒരു നേതൃനിലയെന്ന് പറയാൻ എല്ലാ വാർഡിലേ ഉണ്ടായിരുന്നെങ്കിൽ എല്ലാവരും ഒന്നിങ്ങനെ നോക്കിയിട്ട് പോയെന്നല്ലാതെ അത് എന്നിൽ നിക്ഷിപ്തമായി ആ 10-12 ദിവസവും ഞാൻ തന്നെ അവിടെ നിന്ന് അതിന് മെയിൻ ചെയ്തു. ഞാൻ ഞാൻ താമസിക്കുന്ന വീട്ടിലും വെള്ളം കയറി. അതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് പിള്ളേരെ അമ്മയൊക്കെ കൊണ്ട് എൻ്റെ ഒരു കസിൻ്റെ വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചിട്ട് 12 മണി 1 മണി വരെ ഞാൻ അവരുടെ കൂട്ടത്തിൽ നിന്ന് അവരുടെ ആഹാരങ്ങളും അതുപോലെ പിറ്റേ ദിവസം അവർക്ക് ധരിക്കാനുള്ള വസ്ത്രം താമസിച്ച് വരുന്നവർക്ക് കിടക്കാൻ പായ എല്ലാം റെഡിയാക്കി 2 മണി 3 മണി സമയത്താണ് ഞാൻ അവിടുന്ന് നേരെ എൻ്റെ ഈ പറഞ്ഞ ഇവിടുത്തെ അപ്പച്ചൻ അനിയൻ്റെ വീട്ടിലാണ് അമ്മച്ചിയൊക്കെ കൊണ്ട് താമസിപ്പിച്ച് അവിടേക്ക് കടന്നു പോകുന്നത്. ചില ദിവസങ്ങളിൽ ഞാൻ അവരോടൊപ്പം അവിടെ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം പുതിയ ആളുകൾ രാത്രിയിലും ഇങ്ങനെ വരുന്നു. അത് കുമ്മനം തൊട്ടുള്ള ആളുകളാണ്. ഇവിടെ ഈ പുത്തനങ്ങാടി എൻ്റെ വാർഡ് എൻ്റെ വാർഡെന്നുള്ള ആളുകളല്ല, കുമ്മനം തൊട്ടുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ഇത്രയും പേരെ എനിക്ക് സംരക്ഷിക്കാൻ സാധിച്ചത് എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുടെയും ഒരുപാട് സന്നദ്ധ സംഘടനകളുടെയും ഒക്കെ സഹായം കൊണ്ട് ഞാൻ അവരെ വളരെ ഭംഗിയായിട്ട് എനിക്ക് ഈ ഇത്രയും ദിവസങ്ങൾ അവരെ സംരക്ഷിക്കാൻ കഴിഞ്ഞു. എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. അത് കാരണം പല ക്യാമ്പുകളിലും പല കൗൺസിലേഴ്സും അല്ലെങ്കിൽ പല ആളുകളും സഹകരണം തരുന്നപ്പോൾ എനിക്ക് ഞാൻ അതിനെ ഒറ്റയ്ക്ക് മാനേജ് ചെയ്ത് ഇത്രയും കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാനുള്ള അഭിമാനത്തോടു കൂടി തന്നെയാണ് ഞാൻ ഓർക്കുന്നത്. നിങ്ങളൊക്കെ മാധ്യമ പ്രവർത്തകരെന്നുള്ള നിലയിൽ നിങ്ങൾ പ്രവർത്തിക്കുന്നതെന്നറിയാം, പലരെ കുറിച്ചും അല്ലെങ്കിൽ അവരൊന്നും ചെയ്യുന്നില്ല. എന്നെ സംബന്ധിച്ച് ഞാനൊരു വനിതയാണ്. അപ്പോൾ ഒരു വനിതകളെ സംബന്ധിച്ചിടത്ത് ഒത്തിരി പ്രശ്നങ്ങൾ. പക്ഷേ എൻ്റെ വീടിനെ കഴിഞ്ഞും ഞാൻ സ്നേഹിച്ചത്
സത്യം പറഞ്ഞാൽ എൻ്റെ വാർഡിനെയാണ് എൻ്റെ ഒരിക്കലും ഞാൻ കാരണം ഒരു വാർഡിൻ്റെ ഒരു ശോചനീയാവസ്ഥ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ വിഷമപ്പെടുത്തുന്ന ഒരു കാര്യം അവർക്കൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയില്ലല്ലോ. അതുകൊണ്ട് ലൈവായിട്ട് തന്നെ ഞാൻ ഈ 5 വർഷക്കാലം 24 വാർഡിന് വേണ്ടി പ്രവർത്തിച്ചു. ആരും ഇപ്പോൾ ഞാൻ പറയുകയാണ് യു ഡി എഫിൽ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് ആര് കയറി ചെന്നാലും നിങ്ങൾ കഴിഞ്ഞ കാലഘട്ടത്തെ ഒരു കൗൺസിലറിനെ കുറ്റം പറയാൻ ഒരു നമ്മുടെ രാഷ്ട്രീയത്തിന് അല്ലെങ്കിൽ എനിക്ക് എതിർ രാഷ്ട്രീയം പോലും അങ്ങനെ ഞങ്ങൾക്കത് ചെയ്തു തന്നില്ല എന്ന് ഒരിക്കലും പറയില്ല. ഏതെങ്കിലും വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്ന ആളുകളാണെങ്കിലും അവർക്കും ആവശ്യങ്ങളുണ്ടല്ലോ. തീർച്ചയായിട്ടും അവരുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി വളരെ സന്തോഷത്തോടു കൂടിയാണ്, എന്നാൽ അല്പം മനഃപ്രയാസത്തോടും കൂടിയാണ് ഞാൻ 24 ഇന്ന് കടന്നു പോകുന്നത്. കാരണം ഇനി ആര് ജയിച്ചു വന്നാലും അവർക്ക് 24 വാർഡിലെ വളരെ സന്തോഷത്തോടെ നടന്ന് ഒരു ലൈറ്റും ഒക്കെ ഇട്ട് ജനങ്ങളുടെ കുശലാന്വേഷണം ഒക്കെ ആയിട്ട് നടന്നു പോയാൽ മതി. 5 വർഷം പുറകോട്ട് പോയിരിക്കുന്നു 23rd വാർഡ്. ആ 23rd വാർഡിൽ 5 വർഷം പുറകോട്ട് പോയ ഈ വാർഡിനെ വളരെ ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഇത് വീണ്ടും മറ്റുള്ള വാർഡിനെ താരതമ്യപ്പെടുത്തി നോക്കിയാൽ അതോടൊപ്പം കൊണ്ടുവരാനായിട്ട് 10 വർഷത്തെ വികസന പ്രവർത്തനങ്ങളിലേക്ക് ഇത് കൊണ്ടുവരണം. അതിന് ബഹുമാനപ്പെട്ട MLA എനിക്ക് സഹായിക്കുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. അതുകൊണ്ട് 24 പൂർത്തീകരിച്ചതുപോലെ തന്നെ 23rd ഈ ശോചനീയാവസ്ഥ പരിപൂർണമായിട്ട് മാറ്റി ഇവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കണമെന്നാണ്. അതുപോലെ തന്നെ കഴിഞ്ഞ 23rd വാർഡിൽ ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാർ മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് ഒരു 200 ചില്ലുവാൻ ആളുകൾക്ക് അന്ന് ചികിത്സാധന സഹായം വാങ്ങിച്ചു കൊടുക്കാൻ എനിക്ക് സഹായിച്ചു. മുഖ്യമന്ത്രിയുടെ ജനസമ്പർക്ക പരിപാടിയിൽ ഞാൻ തന്നെ പോയി അദ്ദേഹത്തെ കണ്ട് ഓരോ ആളുകളുടെയും അന്നത്തെ ചികിത്സാധന സഹായത്തിന് ചിലപ്പോൾ ഹാർട്ട് പേഷ്യൻറ്റിനൊക്കെ ഒരുപാട് ഓപ്പറേ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരുപാട് പൈസ ആണ് ക്യാൻസർ രോഗികൾ. അതുപോലെ തന്നെ ചികിത്സാധന സഹായം നമ്മൾ പറയാം, നമ്മൾ കയറി ചെല്ലുമ്പോൾ നല്ല പണ്ടത്തെ കാലത്തെ പറഞ്ഞ പോലെ നല്ല വീടും ഒക്കെ വലിയ കുഴപ്പമില്ലായിരിക്കുന്നതായിരിക്കും. പക്ഷെ അവരുടെ ഉള്ള് അല്ലെ അവരുടെ അകത്തളങ്ങളിലേക്ക് കയറി ചെല്ലുമ്പോൾ നമുക്കറിയാം അവരുടെ വളരെ ശോചനീയാവസ്ഥയാണ്. അങ്ങനെയുള്ള വീടുകൾ നമ്മൾ പുറമേ നിന്ന് നോക്കുമ്പോഴല്ല, പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് തോന്നും അവർക്ക് വലിയ കുഴപ്പമില്ലാന്ന്. പക്ഷെ ഒരു കൗൺസിലറെ സംബന്ധിച്ച് ജനങ്ങളുമായിട്ട് ഏറെ ഇടപഴകുന്ന ഒരാളാണ്, ഏത് വാർഡിലെയാണെങ്കിലും കൗൺസിലേഴ്സിനായിരിക്കും മറ്റുള്ളവരെ കഴിഞ്ഞ് കൂടുതൽ അവരുടെ കാര്യങ്ങൾ അറിയാവുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ തേടി പിടിച്ച് അവർക്ക് ചികിത്സാധന സഹായം ഞാൻ ഒരുപാട് പേർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട് അന്നത്തെ കാലത്ത്. അന്ന് 23rd വാർഡിൽ 5 വർഷം മുമ്പ് ഞാൻ പ്രവർത്തിച്ചതിൻ്റെ ഒരു അനുഭവവും അതുപോലെ തന്നെ അതിലൊരു വിശ്വാസവും എനിക്കുണ്ട്. ജനങ്ങൾ എന്നെ ഒരിക്കലും കൈവിടില്ല. ഞാൻ ഇന്നും 23 നിന്നപ്പോഴും 24 നിന്നപ്പോഴും നന്നായിട്ട് വാർഡിനെ നോക്കിയ ഒരു കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് അഭിമാനമുണ്ട്. അത് ജനങ്ങൾ കണ്ട് മനസ്സിലാക്കിയതാണ്. തളിക്കോട്ട പ്രദേശത്ത് പാറപ്പുറം പ്രദേശത്ത് വെള്ളമില്ലായിരുന്നു. 40 വർഷമായിട്ട് എരുത്തിക്ക കുന്നുംപുറത്ത് വെള്ളമില്ലായിരുന്നു. എരുത്തിക്ക കുന്നുംപുറത്ത് 40 വർഷമായിട്ട് വെള്ളമില്ലായിരുന്നപ്പോൾ ഞാൻ ഇലക്ഷൻ അവിടെ ചെല്ലുമ്പോൾ സത്യം പറഞ്ഞ ഒരു തുള്ളി വെള്ളം തരുമെന്നൊക്കെ ചോദിച്ചു അവരെന്നോട് നേരെ ചൂടായിട്ടുണ്ട്. കാരണം ഞാൻ ആദ്യമായിട്ട് അങ്ങോട്ട് കയറി ചെല്ലും. അപ്പം ഞാൻ പറഞ്ഞു എന്നെ കൊണ്ട് സാധിക്കാവുന്ന കാര്യങ്ങൾ ചെയ്യാം, ജയിപ്പിച്ചാലല്ലേ പറ്റത്തുള്ളൂ. അങ്ങനെ പറഞ്ഞു 40 വർഷമായിട്ട് വെള്ളമില്ലാതിരുന്ന ഏറിയായിരുന്നു ഞാൻ വെള്ളം കൊണ്ട് കൊടുത്തു. അവർക്ക് ഇപ്പോൾ ഞാൻ ചെല്ലുന്നതൊക്കെ വളരെ സന്തോഷമാണ്. അവരതൊക്കെ ഓർമ്മിച്ച് ഇങ്ങോട്ട് പറയും. ആ പതിപ്പറമ്പ് ഭാഗത്ത് വെള്ളമില്ലായിരുന്നു. നമ്മളറിയാം പുത്തമ്പള്ളിയുടെ നേരെ വാതുക്കൽ പതിപ്പറമ്പെന്ന് പറഞ്ഞ ഒരു വീട്, അവിടെ എല്ലാം വീട് പതിപ്പറമ്പെന്ന ഒരു ചെറിയ ഒരു കുഴി, അങ്ങോട്ട് വഴിയില്ലായിരുന്നു. അവർക്കും ഞാനൊരു വണ്ടി ഇറങ്ങത്തക്കവണ്ണം വഴി ഉണ്ടാക്കി കൊടുത്തു. കുടിവെള്ള പദ്ധതി അവർക്ക് പൈപ്പ് ലൈൻ മാറി, അത് കഴിഞ്ഞിട്ടാണ് വഴി കട്ടയൊക്കെ ഇട്ട് അവർ വീട്ടിലേക്ക് വണ്ടി ഇറങ്ങത്തക്കവണ്ണം ആക്കി കൊടുത്തു. അതൊന്നും ഒരു കാലത്തും ജനങ്ങൾ മറക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രവൃത്തിക്ക് തക്കവണ്ണം ജനങ്ങളതിന് വിധി എഴുതും. നമ്മൾ പറഞ്ഞല്ലേ കർമ്മഫലം എന്ന് പറയുന്നത്, എന്ന് പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും അവരെന്നെ കൈവിടില്ല എന്ന ഉറച്ച വിശ്വാസത്തോടുകൂടി തന്നെയാണ് ഈ 3rd തവണയും ഞാൻ ഈ ഇലക്ഷനെ ഫേസ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇവിടുത്തെ 23rd വാർഡിലെ ജനങ്ങൾ എന്നെ അനുഗ്രഹിക്കും. അവരുടെ ആശയ്ക്കൊത്തവണ്ണം അല്ലെ അവരുടെ അനുഗ്രഹത്തോടുകൂടി ഈ വാർഡിനെ ഞാൻ നല്ല രീതിയിൽ തന്നെ 24th വാർഡിനെ സംരക്ഷിച്ചതുപോലെ ഞാൻ എടുത്തു പറയാൻ കാര്യം 24th വാർഡിനെ ഞാൻ സംരക്ഷിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ ഈ വാർഡിനെ 23rd വാർഡിൻ്റെ ശോചനീയാവസ്ഥ തീർച്ചയായും ഞാൻ മാറ്റും. അതിന് കക്ഷിരാഷ്ട്രീയത്തിന് അതീതമായി എനിക്ക് വോട്ട് നേടും വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി ഞാൻ വിജയിക്കുമെന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഈ പ്രാവശ്യം ഈ ജനവിധി നേടുന്നതിന് വേണ്ടി ഇറങ്ങുന്നത്. ജനങ്ങളെ ഞാൻ അനുഗ്രഹിക്കുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. കഴിഞ്ഞ 5 വർഷം കൊണ്ട് കോട്ടയം നഗരസഭയിലെ 24rd വാർഡിൽ വികസനത്തിന്റെ കോട്ട കിട്ടിയ ശേഷമാണ് ജാൻസി ജേക്കബ് തൊട്ടടുത്ത വാർഡായ 23rd മത്സരത്തിനിറങ്ങുന്നത്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് വൈസ് ചെയർപേഴ്സണായും തിളക്കം മാർന്ന സേവനമാണ് ജാൻസി ജേക്കബ് നടത്തിയത്. 24rd വാർഡിനെ സ്വർഗമാക്കി തീർത്ത പ്രവർത്തനങ്ങളുടെ തുടർച്ച തന്നെയാണ് 23rd പോരാട്ടത്തിനിറങ്ങുന്ന ജാൻസി വാഗ്ദാനം ചെയ്യുന്നത്. ഇത്തവണയും 23rd കൈപ്പത്തി ഉയർത്തിപ്പിടിക്കുന്നതിൽ കുറഞ്ഞതൊന്നും ജാൻസിയും കോൺഗ്രസ് പ്രവർത്തകരും പ്രതീക്ഷിക്കുന്നില്ല.